അപ്പം പുറപ്പെട്ടു. രാവിലെ സമയം 3:35 ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇതാകുമ്പോൾ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കൂടെ ഫസ്റ്റ് റൈഡ് കാട്ടി ഫസ്റ്റ് റൈഡ് നമ്മളൊരു വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ് കിട്ടും. എന്താണെന്നുള്ളത് നമ്മളടുത്ത് പുലിക്കുട്ടിയാക്കണ വരുന്നത് റിയാസ്ക ചെയർമാനാട്ടോ. ചെയർമാൻ സുഖല്ലേ? KL10 ചെയർമാനാട്ടോ. എന്താണ് അവസ്ഥ? എന്താ വണ്ടിക്കാൻ തെറ്റിയേ? ചെറിയൊരു മിസ്സിങ്. പണി കിട്ടി പറയണത്. തള്ളു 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 തള്ളു. വണ്ടിക്ക് നല്ലൊരു പണിയാണ് കിട്ടിയത്. തള്ളട്ടോ. അത് കഴിഞ്ഞിട്ടപ്പോ അത് ഫസ്റ്റിലാണ് പോണത്. മണ്ണാർക്കാട് നമ്മള് പാലക്കാട് ചുരം കയറും അല്ലേ? ചെറിയ ചുരം. ആ സൈഡ് കൂടെ നല്ല റോഡ്, ഓഫ് റോഡ് ഇല്ലല്ലോ. ഈ റോഡുണ്ട് പൊട്ടുന്ന സ്ഥലമാണ് ഇവിടെ. ഇതിന് ഓഫ് റോഡ് എന്ന് പറയില്ല, അത് ഓൺ റോഡ്. നല്ല റോഡ്. ഞാൻ ഒന്ന് രണ്ട് ഫിലിമിലൊക്കെ തിരിഞ്ഞിക്കണു. നെല്ലിയാമ്പതിക്ക് ഇനി നമ്മൾ 22 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ആ സ്ഥലത്ത് കാണിച്ചിട്ട് പോത്തടി ഡാം കാണിച്ചിട്ടുണ്ട്. പോത്തടി ഡാമാണ് ചെക്ക് പോസ്റ്റിലാണ്. വണ്ടി എടുക്ക്. പറഞ്ഞിരിക്കും ഞാൻ സംസാരിച്ച പോയപ്പോ എന്താ ഈ വണ്ടിക്ക് ഒച്ചില്ലേ? കൊടുത്താ ബാക്കി വണ്ടിയിൽ ഒരു വണ്ടി കൂടി നമ്മളെ കൂടെ വന്നിട്ടോ. എന്താ
പറഞ്ഞേക്കാണ് വൈഫറിലായിട്ട് വണ്ടി കേടായതാണ് പറഞ്ഞത്. എന്താ പരിപാടി അംസുഖ ഓല് വൈഫറിലല്ലോ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. വെറുതെ ആളെ പുറത്തേക്ക് ഇറക്കിയിട്ട് കയ്യില് വെള്ളം എടുത്തിട്ട് ഇങ്ങോട്ട് തുടങ്ങി. നാച്ചുറൽ ആയിട്ടൊരു പരിപാടിയാണ്. ചേമ്പിന്റെ ഇല കൊണ്ടാണ് ചെയ്യണേ. ചേമ്പിന്റെ ഇല കൊണ്ട് തുടച്ചാല് ചേമ്പുമ്മക്ക് വെള്ളം വീണ അങ്ങനെ ഉണ്ടാവും. അതേമാതിരി ഗ്ലാസ് മുലാവുന്ന പോലെ വിചാരം. പണ്ട് ഇത് പറഞ്ഞു ചേമ്പിന്റെ ഇലയിൽ ഒരു എന്താ പറയാ ഒരു ലിക്വിഡ് ഉണ്ട്, കെമിക്കൽ. എല്ലാ ടീംസും മുകളിൽ പോയിട്ട് നമ്മളിപ്പോൾ ഞങ്ങൾ ഈ 2 വണ്ടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ബാക്കിയുള്ള വണ്ടികളൊക്കെ പോയി. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ സമയം കൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. മുകളിലെത്തിയാലേ കാണുള്ളൂ. ജസീം ഓണർ സുഹേൽ ഈ വണ്ടി ഉണ്ടാക്കിയ ആൾ കേട്ടോ. ഇതാ ആളിവിടെ ഇതിൻ്റെ റിവ്യൂ ഉണ്ടാവട്ടെ. ഇനി കാട്ടി EKD ഗ്യാരേജ് മുറിയോ സുഹേൽ മുത്തു ഉണ്ടാക്കിയ വണ്ടിയാണിത്. ഇത് നമ്മളെ സ്വന്തം, ഇത് നമ്മളെ നൗഫൻ ലാദവനാട്, ഇത് നമ്മളെ തേനക്കാല് വണ്ടി, ഇത് നമ്മളെ സിനാൻ തിരക്കപ്പുറം നിങ്ങൾ ഇത്ര അടുത്തോടെ ഉണ്ടായില്ലേ? ഞങ്ങൾ ഇവിടെ ഉണ്ടായിനി. കാട്ടി ജസീം സിനാൻ ഈ ടീം എപ്പോഴും ഇതിന്റെ മുന്നുണ്ടോ? ബ്ലോഗറെത്തിയോ? പോടാടുന്നു. ഫുൾ കോട അടിപൊളി. അങ്ങനെ നമ്മളെ നെയിലാൻഡിക്ക് കയറട്ടെ. നമ്മള് ചന്തി മാത്രം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. KL10 പുലിക്കുട്ടികൾ ഓരോന്ന് കടന്നു വരികയാണ്.
എന്താണ് പ്രശ്നം? എന്താ സീൻ? എന്താ സീൻ? എന്താ സംഭവം? എല്ലാരും നോക്കണ്ടല്ലോ. എന്താ സംഭവം? എന്താ വെറുതെ കോൺഫിഡന്റ് പൊതിച്ച് നോക്കുകയാണ്. വൈമ മരുന്നാക്കണേ. അടുത്ത വൈമനത്തോടെ അക്ബർക്ക ഫുഡിന്റെ എണ്ണ എടുത്തോ? ഓരോ വണ്ടിത്തെ എണ്ണ എടുത്ത്. ഈ റിയാസ് ഖാന്റെ വണ്ടിയിലെത്ത 6 കൂട്ടിയാളി. മോമിന്റെ വണ്ടിയിൽ 2 ആളുള്ളൂ. കളി തുടങ്ങി കേട്ടോ. കറങ്ങണം. എന്ത് രസമല്ലേ ജസീമ് കറങ്ങണൊക്കെയാണ്. അടിപൊളി.
Guys, Munchi, guys, Munchi. എന്താ കാണാതെ പോയ ഞാൻ വേക്ക് നോക്കട്ടെ. ഓട്ടോമാറ്റിക് താറ് ഇനാമുല്ലക്ക് പാണക്കാട്. ചാളില്ലാത്തൊരു മനസ്സോടുണ്ടായിരുന്നു. വണ്ടി മാറിത്തടാ. ഇന്റെ വണ്ടിമലെങ്ങാനും തട്ടിയാണ്ടല്ലോ. പോർഷണർ ഇരിക്കല്ല, അടി പോവാതെക്കണെങ്കിൽ പോയി കറക്കങ്ങായി. നമ്മള് കണ്ടില്ല കേട്ടോ. ഇറക്ക് ഇറക്ക് ഇറക്കങ്ങായി. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അടി പോവും, ഇല്ലെങ്കിൽ അടി പോവും, നല്ല വണ്ടികൾ കളിക്കാറ്. ഇല്ലെങ്കിൽ അടി പോവും. നല്ല വണ്ടികൾ ലോക്കൽസ് പരിപാടിക്കൊന്നും ചെയ്യാറില്ല. അടുത്ത അതെ, ഇതിന് ടയറിന്റെ പൈസ ഉള്ളൂ. ഓക്കെ, അടി പോണ ഇതിന് ടയറിന്റെ പൈസ, ടയറിന്റെ പൈസ അതുക്കും മേലെ അത്ര ഇറക്കിട്ടോ. ഇല്ലെങ്കിൽ നിങ്ങളെ നമ്പർ ഇപ്പൊ ഡിലീറ്റ് ആക്കൂ. വേറെ ഇറക്കിക്കോളി. കായ് തിരിച്ചല്ലോ, നമ്പർ ഇപ്പൊ ഡിലീറ്റ് ആക്കൂ. ഇല്ലെങ്കിൽ ഇതിലിട്ടാകെ ഉരുട്ടു, ചളിയിട്ട് ഉരുട്ടു. ഇയാളെറക്കോ ഇയാള് താക്കണേ. ഈ വണ്ടി അവിടെ സൈഡാക്കിട്ടൊക്കെയാണ്. ഓ ചെക്ക പാട്ടൊക്കെ ഇട്ടാ കറക്കാൻ പോണേ. ഫോർച്യൂണർ കൊണ്ട് ഇറങ്ങിക്കട്ടോ. എല്ലാരും ഇറക്കി ചടി പോണ്ട ആവശ്യം വാങ്ങാൻ കിട്ടും. അറിയാത്ത കണ്ടോ ഫുൾ ടൈം ഫോർ വീൽ, കറങ്ങൂലത് കറക്കും. കറങ്ങൂല. ഫോർ വീൽ ഇട്ടല്ല കറക്ക് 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 കറക്ക്. അടുത്തത് ജടി പോയിട്ടോ. വണ്ടി ചേട്ടാ
എന്ത് ചെവിന്റെ ഉള്ളിൽ അട്ട പരാക്രമം ഒരു വണ്ടിയാണുള്ളത് കേടെടുത്ത് നോക്കാം. പറഞ്ഞ ആളൊക്കെയാണ് വല്ലാത്ത വണ്ടി. അടുത്ത വണ്ടി നബിലേ ഇജാണോ ട്രാക്ക് നിയന്ത്രിക്കുന്ന ആള്? നബി അടുത്ത വണ്ടി ഇറക്ക്, അടുത്ത വണ്ടി ഇസൂസ് ഇറക്ക്. കുറച്ച് നീളം കൂടിയുണ്ട് എല്ലാരും പോയി കറക്കിയവിടെ അത് നല്ല ഭാര്യ അറിയിട്ടോ. ഫോർച്യൂണർ അടി പോയിട്ടോ, ഫോർച്യൂണർ അടി പോയിണ്. അയാൾ എടുക്കുന്നില്ല. എന്തൊരു ഇറക്കം ഇറക്കിയാണ്. KR ഷാഫിയാണ് പൊളി. കൊറേ സിനിമാരുണ്ട് ഫോർച്യൂണർ കൊണ്ട് ഇങ്ങനെ. ഞാനൊന്നും കൂടൂല എങ്കിൽ ഞാൻ ആടെ എന്റെ പരക്കാർക്ക് വിട്ടുകൊടുക്കും. ജിപ്സി മാത്രം മൈറ്റി വാക്കിൽ എന്റെ പേജ് ഞങ്ങള് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ചു. നമ്മള് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആട്ടത് ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ. അതന്നെ അത് ക്ലബിൽ ആൾക്കാരല്ലേ. എന്റെ ഫോണ് പിടിച്ചു വെക്കാണ്. എന്റെ 2 ഫോൺ വെക്കി, 2 ഒരേ ഗൂഗിളല്ലേ. അതെനിക്കറിയില്ല. 2 ഫോൺ എടുത്തിട്ട് 2 നോക്കണേ. നമ്മൾ വീണ്ടും ഒരു 10 മിനിറ്റ് നിൽക്കണം. ആ വണ്ടി ഒന്ന് തളിക്കാനുണ്ട്. നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം ഗൈസ്. 800 മാരുതി 800 പോലും വന്ന് കറക്കീനി. ഫോർച്യൂണറും കൊണ്ട് വന്നിട്ട് സീനാന് കറക്കാൻ വരുന്നുണ്ട്, കറക്കാൻ വരുന്നുണ്ട്, കറക്കാൻ വരുന്നുണ്ട്. ഫുൾ ടൈം 4 വീലർ പോകണോ? വരൂലേ വരൂലേ? വാ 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 ഓനെ ലാസ്റ്റ് കിട്ടാൻ വേണ്ടിട്ട് ഓൻ വെയിറ്റ് ചെയ്താണ്. ഒരാൾ കയറി ആ എരണിപ്പ തന്നെ. ആ അത് ശരി. ഇത് ഓഫ് റോഡ് ഓനോട് പറയാണ് കറങ്ങൂല എന്നുള്ളത്. കഴിഞ്ഞും ചെയ്തോ ഇതാ വരുന്നേ. ഇല്ല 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 ചേക്ക അങ്ങനെ പെരുമാറുന്ന ആളല്ല. കൊടുക്കാടാ. ഇതിനാണേ ക്ലാസ് ആത്തിയ ചെക്കൻ പൊളിച്ച് അടിപൊളി അടിപൊളി സെറ്റ്. കുറ്റം പറയില്ല കേട്ടോ. നേരത്തെ എന്തോ ഒരു കാര്യമായി നല്ലൊരു വണ്ടി എടുത്തിട്ട് എന്താ എത്ര റുപ്യൊക്കെ ഉണ്ടാക്കി സാധനമാണ്. ഇത് നിങ്ങളതല്ല വണ്ടി. അത് നമ്മള് സാധാരണ ആശാനെന്തോ പറയണ്ട. ആശാനെന്തോ പറയണ്ട. പറഞ്ഞല്ലോ ആശാനെന്തോ പറഞ്ഞല്ലോ. പട്ടി ബ്രേക്ക് ശരി നിങ്ങളെ താറ് കൊണ്ടുവന്നില്ലല്ലേ? കഴിഞ്ഞ പ്രാവശ്യം താറ്, പ്രാവശ്യം അട്ടപ്പാടിക്ക് താറ് ഇറക്കിയാളാട്ടോ.